ഹായ് കൂട്ടുകാരെ എല്ലാവർക്കും പ്രീതീസ് കിച്ചണിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഗോതമ്പ് നുറുക്ക് പായസമാണ് അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം അതിനു മുൻപ് പ്രീതീസ് കിച്ചൺ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഞാനിവിടെ മുക്കാൽ കപ്പോളം ഗോതമ്പ് നുറുക്ക് എടുത്തിട്ടുണ്ട് ഇതൊരു പാത്രത്തിൽ ഇട്ടതിന് ശേഷം 15 മിനിറ്റ് വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കാം അതിനുശേഷം ഇത് നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുത്ത് നമുക്ക് ഒരു 3 വിസിൽ കേൾക്കുന്നത് വരെ മാറ്റി വെക്കാം ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ശർക്കര ഉരുക്കി എടുക്കാം അപ്പോൾ ശർക്കര പാനി എങ്ങനെയാ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം ഞാൻ പായസത്തിലേക്ക് വേണ്ട ശർക്കര എടുത്തിട്ടുണ്ട് ഞാനൊരു 4 എണ്ണം എടുത്തിട്ടുള്ളത് ഇനി ഒരു 1/2 കപ്പോളം വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഈ ശർക്കര ഇട്ടെടുക്കുക പിന്നെ ഈ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തു വരുമ്പോഴത്തേക്കും ഈ ശർക്കര മുഴുവനും ഉരുക്കി ഈ വെള്ളത്തിൽ ചേരും ഇങ്ങനെ നമുക്ക് ശർക്കര പാനി റെഡിയാക്കി എടുക്കാം ചിലർക്ക് ഈ ശർക്കരേൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല അപ്പോൾ എന്ത് ചെയ്യാറിയോ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം ഞാൻ നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടില്ലേ 1/4 കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത് 1/2 കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി ഇപ്പോൾ ദാ ശർക്കര മുഴുവനും ഉരുക്കി വന്നിട്ടുണ്ട് ഇനി ഇത് ചൂടാറിയതിനു ശേഷം നമുക്ക് അരിച്ചെടുക്കാം ഇതിപ്പോൾ ഞാൻ ഇത് മുഴുവനും അരിച്ചെടുത്തിട്ടുണ്ട് ഇനി നമുക്കിത് ഗോതമ്പ് നുറുക്ക് വെന്ത് വന്നിട്ടുണ്ടാവും അതിലേക്ക് ചേർത്ത് കൊടുക്കാം ഇതാ ഗോതമ്പ് നുറുക്ക് നല്ല വെന്ത് വന്നിട്ടുണ്ട് ഞാൻ അതിലേക്ക് ശർക്കര പാനി ഒഴിച്ചിട്ടുണ്ടായിരുന്നു ഗോതമ്പ് നുറുക്കും ശർക്കര പാനിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിക്കോട്ടെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക ഈ പായസത്തിൽ ഞാൻ തേങ്ങാപ്പാൽ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ ഞാനൊരു 1/2 കപ്പോളം 2/2 പാലും 1/4 കപ്പോളം 1/2 പാലും എടുത്ത് വെച്ചിട്ടുണ്ട് ഞാനൊരു പാത്രം ചൂടാക്കിയിട്ടുണ്ട് ഇതിലേക്ക് 1/2 സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് നെയ്യ് ഒന്ന് ഉരുക്കി വന്നിട്ടുണ്ട് ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാം അപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി ഞാനൊരു 1/4 കപ്പോളം അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക എന്നിട്ട് ഇതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം നമുക്ക് ഈ ശർക്കരേൻ്റെയും ഗോതമ്പ് നുറുക്കിൻ്റെ ഈ ഒരു കൂട്ട് നമ്മൾ നേരത്തെ മുന്തിരിയും അണ്ടിപ്പരിപ്പും വറുത്തിട്ട് അതേ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക ഇതിലേക്ക് തേങ്ങയുടെ 2/2 പാൽ ചേർത്ത് കൊടുക്കാം 1/2 കപ്പോളം 2/2 പാൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് 2 ഏലക്ക ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം ഇല്ലെങ്കിൽ 1/2 ടീസ്പൂൺ ഏലക്ക പൊടി ചേർത്ത് കൊടുത്താലും മതി എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ 1/2 പാൽ ചേർത്ത് കൊടുക്കാം 1/2 കപ്പ് 1/2 പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ ഞാൻ ഈ 1/2 പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഈ 1/2 പാല് ചേർത്ത് കഴിഞ്ഞാൽ അധികം തിളക്കിയൊന്നും വേണ്ട ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം നമ്മുടെ പായസം റെഡിയായി കഴിഞ്ഞു ഇതിലേക്ക് നമുക്കിനി അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ട് അത് മുഴുവൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കൊതിയൂർന്ന ഗോതമ്പ് നുറുക്ക് പായസം റെഡിയായി കഴിഞ്ഞു എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് കമൻ്റ് ചെയ്യാൻ മറക്കരുത്
പ്രീതീസ് കിച്ചൺ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.